സ്ത്രീകളുടെ അടുത്തൊരു കംഫർട്ടുണ്ട്, സ്ത്രീകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഫ്രീ ആയിട്ട് തോന്നും, തുറന്നു പറയാം. എന്തൊക്കെ പറഞ്ഞാലും പഴയ പഴഞ്ചൊല്ലൊന്ന് എഴുതി മാറ്റാം, നാല് തല ചേരും എന്ന്. അങ്ങനെ പറയുന്നില്ല, എല്ലാം ചേരുമെന്നാണ് എന്റെ ഭാഷ. അല്ല, വേറെ എന്തോ ചേരില്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് അത് സമ്മതിച്ചു കൊടുക്കില്ല. എല്ലാം അതൊക്കെ പണ്ടുള്ളവര് സ്ത്രീകളെ ഒന്ന് ഒതുക്കാൻ വേണ്ടി പറയണമെന്ന് തന്നെ ഞാൻ വേണമെങ്കിൽ പറയും. കാരണം പണ്ടും അതെ, ഇന്നും അതെ. ഇപ്പം ഈവൻ കൊറോണ കാലത്ത് പോലും ഒരു വീട് നടത്തി പോയി അല്ലെങ്കിൽ മുമ്പോട്ട് കൊണ്ടുപോയത് അമ്മമാർ തന്നെയാണ്. അയ്യോ, പണ്ടും അതെ, ഇന്നും അതെ. ഇപ്പോഴും നമുക്കറിയാം, ആ അടുക്കള തലത്തിൽ നിന്ന് കിട്ടാത്ത സമയത്ത് പോലും, ഭക്ഷണ സാധനങ്ങൾ കിട്ടാത്ത സമയത്ത് പോലും അമ്മമാരാണ് ധൈര്യസമേതം മുമ്പിട്ട് ഇറങ്ങിയല്ലേ. അപ്പൊ ഒരിടത്ത് പോലും ഭക്ഷണം കിട്ടിയില്ല എന്നാരും പറഞ്ഞില്ല, ഒരു വീടുകളിൽ പോലും. ഹൗസ് ഹോൾഡ് എന്ന് പറയുന്നതിന്റെ ഒരു ധൈര്യം ഉണ്ടല്ലോ, അതാണ് നമുക്ക് മുന്നോട്ടുള്ള ഒരു ചവിട്ടുപടി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്ത്രീക്കുണ്ടാവുന്ന ഒരു എന്താ പറയുക, എക്സിക്യൂട്ടീവ് ചെയ്യാനുള്ള, ഇംപ്ലിമെൻ്റ് ചെയ്യാനുള്ള ഒരു പവർ തീർച്ചയായിട്ടും ഒരു വീട് കൊണ്ടു നടക്കുന്ന ഒരു സ്ത്രീക്ക് തന്നെയാണെന്നാണ് ഞാൻ ഇന്നും എന്നും വിശ്വസിക്കുന്നത്. വീട് കൊണ്ടു നടക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഓർമ്മ വരുന്ന മുഖം എന്ന് പറയുന്നത് വിമല ആൻ്റിയാണ്. ക്ലാസ്, ഡാൻസ്, സ്റ്റുഡൻസ്, വീട്, കാണുന്നവരെ എല്ലാം ഇങ്ങനെ സന്തോഷത്തോടെ അങ്ങ് ആനയിച്ചു കൊണ്ടുപോവാണ്. എന്താണ് ഈ എനർജിയുടെ പുറകിലെ രഹസ്യം? അത് അമ്മയോട് തന്നെ ചോദിക്കണം. എനിക്ക് തോന്നുന്നു എല്ലാത്തിലും ഒരു പോസിറ്റിവിറ്റി കാണുന്ന ഒരാളാണ് അമ്മ. ഇന്ന് രാവിലെ എനിക്കും ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വന്നു, ആ ഒരു എനർജിയാണ്. അതെ അതെ. അല്ല, ഞാൻ പറയണേ, പൊതുവെ എനിക്കൊന്ന് ആ കാലഘട്ടത്തിൻ്റെയും കൂടെ ഒരു ഇതുണ്ട്. എല്ലാത്തിലും ഒരു പോസിറ്റിവിറ്റി കാണാനുള്ള ഒരു മനസ്ഥിതി, പ്രത്യേകിച്ച് ആകാൻ ഒന്നും ഒരു പ്രശ്നമല്ല. നേരത്തെ എണീക്കുന്ന ഒരു പ്രശ്നമല്ല, ലേറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു പ്രശ്നമല്ല. എത്ര നേരം വേണമെങ്കിലും ഓരോന്നിനു വേണ്ടി സമയം മാറ്റി വെക്കാൻ എപ്പോഴും എന്നോട് പറയും, ഒന്നിനൊരു സമയമില്ല എന്ന് പറയുന്നത് അതിനോട് നമുക്ക് മമത ഇല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നിനും സമയമില്ല, അമ്മയുടെ അടുത്ത് എന്ത് ചോദിച്ചാലും നമുക്ക്, ഞാൻ ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ഡാൻസും പാട്ടും, അതല്ലാതെ എന്ത് കാര്യത്തിനെ കുറിച്ച് ചോദിച്ചാലും അതിനൊരു സമയം കണ്ടെത്തി നമുക്ക് അതിനൊരു റിവേർട്ട് വരും. ഞാൻ മാത്രമല്ല, എല്ലാവർക്കും. കുറച്ച് കുസൃതി എന്ന് കേൾക്കുന്നത് ശരിയാണ്? കുസൃതി അല്ല, അമ്മയുടെ വിചാരം അമ്മയ്ക്ക് 15 വയസ്സെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വരുമ്പോൾ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ 2 സ്റ്റൂളിൻ്റെ മോളിൽ കയറിയുന്ന കർട്ടൻ എന്തോ അവിടെ എന്തോ വൃത്തിയാക്കുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നമ്മ എന്നെ പേടിപ്പിക്കില്ലേ, നമുക്കത് എന്നുവെച്ചാൽ വെറും സ്റ്റൂളിൻ്റെ മോളിൽ കയറിയെന്ന് സീലിംഗ് ലെവൽ വരെ പോയി അവിടെ എന്തോ വൃത്തിയാക്കുവാണ്. ഞമ്മ എല്ലാവരും കൂടെ എന്നെ ചീത്ത പറയും, കാരണം ഒരു മകളുണ്ടായിട്ട് ഞാൻ നല്ലോണം പണിയെടുക്കുന്ന ആളാണ്, എല്ലാം ചെയ്യുന്ന ആളാണ്. പക്ഷേ ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്ന ഇഷ്ടമല്ല അമ്മയ്ക്ക്. അതായത് നമ്മൾ അറിഞ്ഞു ചെയ്യുന്നത് വേറെ, നമ്മളോട് നീ എന്തൊന്നും ചെയ്യുന്നു പറഞ്ഞാൽ നമ്മൾ ചെയ്യും, പക്ഷെ അത് പറയാൻ ഇഷ്ടമല്ല. ഡിപ്പെൻഡൻസി എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിലെ ആൾക്കാർക്ക്. പക്ഷെ ഐ തിങ്ക് ദാറ്റ് ഈസ് ദ വേ ഇറ്റ് ഹാസ് ടു ബി. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇന്ത്യയിൽ മാത്രമാണ് 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും വയസ്സായത്. ഞാൻ പുറം രാജ്യങ്ങളിലൊക്കെ 90+ ആൾക്കാരൊക്കെ വണ്ടി ഓടിച്ചു പോകുന്നത് ഭംഗിയാണ്. എത്രയോ തവണ പാർക്കിൽ ഞാനത് ഭയങ്കരമായിട്ട് ആസ്വദിച്ചൊരു കാര്യമുണ്ട്. വയസ്സായിട്ടുള്ള അപ്പൂപ്പനും അമ്മൂമ്മയും ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് എന്ത് രസമറിയാം, അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അവരിങ്ങനെ അപ്പോഴാണ് ശരിക്കും എനിക്ക് തോന്നുന്നു അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ തമ്മിൽ സംസാരിക്കുകയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക്, ഞാനെപ്പോഴും ഞാൻ വിചാരിക്കും ഈശ്വര രാജേഷിൻ്റെ കൈ പിടിച്ചിട്ട് എനിക്ക് അങ്ങനെ പോകാനുള്ളൊരു യോഗം ഉണ്ടാവണേന്ന്.